നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വീഡിയോ കണ്ടിട്ട് എൻ ആർ ഐ ആയിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കൾ നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ചിരുന്നു. എൻ ആർ ഐകൾക്ക് നിക്ഷേപിക്കാൻ പറ്റിയിട്ടുള്ള പല ടൈപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ് എവന്യൂസ് എന്താണ്, ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഏതൊക്കെ എവന്യൂസാണ് വളരെ എൻ ആർ ഐ ഫ്രണ്ട്ലി ആയിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ട് നമുക്കുള്ളത് ഒരു 5 ടൈപ്പ് ഇൻവെസ്റ്റ്മെൻ്റാണ് നമുക്ക് എൻ ആർ ഐസിന് വേണ്ടി പറയാവുന്നത്. അതിനേക്കാൾ അപ്പുറമുണ്ട്, പക്ഷേ എന്നാലും ഇതാണ് കുറച്ചും കൂടി നല്ലൊരു പ്രോഫിറ്റബിളായിട്ട് എനിക്ക് പ്രൊപ്പോസ് ചെയ്യാനായിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് എല്ലാ സുഹൃത്തുക്കളുമായിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യത്തെ എന്താണ്, വളരെ കോമൺ ആയിട്ടുള്ള ബാങ്ക് എഫ് ഡി ആണ്. ബാങ്ക് എഫ് ഡിയിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ് മിക്ക എൻ ആർ ഐസിനും ചെയ്തുകൊണ്ടിരിക്കുന്നതും, എന്നാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യം. എല്ലാ എൻ ആർ ഐക്ക് ഒരു എൻ ആർ ഐ അക്കൗണ്ട് ഉണ്ടാകും, അതിൽ നിന്ന് എഫ് ഡിയിലേക്ക് നമ്മുടെ പണം മാറ്റിവെക്കുക എന്നുള്ളതാണ് ഒരു വളരെ ഈസി ആയിട്ടുള്ളതും. എന്നാൽ അതിനുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എൻ ആർ ഐയിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു വർഷം ലോക്കിനുണ്ട്, പക്ഷേ എഫ് ഡിയിൽ നിന്ന് കിട്ടുന്ന എത്രയാണ് റിട്ടേൺ അത് ടാക്സ് ഫ്രീ ആണ്. ഒരു ഒരു ശരാശരിയായിട്ടൊരു 7-9%, ഇപ്പോൾ 7% ഒരു ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് എഫ് ഡിയിൽ നിന്ന് നമുക്ക് കിട്ടും. ഇതാണ് ഒരു ആദ്യമായിട്ട് വളരെ ഈസി ആയിട്ടുള്ളതും വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എവന്യൂ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് മ്യൂച്വൽ ഫണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാനായിട്ട് എൻ ആർ ഐസിന് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ട് ചെയ്യുന്ന അഡ്വൈസേഴ്സ് ഉണ്ട്, അവരുടെ ഹെൽപ്പോടെ ചെയ്യുക. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ മ്യൂച്വൽ ഫണ്ട് എന്താണെന്ന് പഠിച്ചിരിക്കണം. ആ ഒരു മ്യൂച്വൽ ഫണ്ടിനെ പറ്റിയുള്ള ബേസിക് നോളജ് ഉള്ളവർക്കാണ് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സുഖം. അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് എടുത്തിട്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാം. ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടാണെങ്കിൽ തന്നെ പല ടൈപ്പ് മ്യൂച്വൽ ഫണ്ട്, ഒന്ന് ലിക്വിഡ് ഫണ്ട് അല്ലെങ്കിൽ ഒരു ഡെറ്റ് ഫണ്ട്. ഇപ്പോൾ ലിക്വിഡ് ഫണ്ട്, ഡെറ്റ് ഫണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് എഫ് ഡി ആയിട്ട് കമ്പയർ ചെയ്യാവുന്ന ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. ഇനി അതല്ലെങ്കിൽ ഹൈബ്രിഡ് ആയിട്ട് ബാലൻസ്ഡ് ഡെറ്റും ഇക്വിറ്റി കൂടി കൂടിയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട്. അങ്ങനെ ഓരോ ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് കിട്ടും. അതൊരു ഓപ്ഷൻ എൻ ആർ ഐക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വളരെ ഈസി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ്. ഇനി അടുത്തത് മൂന്നാമത്തെ പറഞ്ഞാൽ ഡയറക്റ്റ് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ ഡയറക്റ്റ് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എൻ ആർ ഐസിന് ഇപ്പോൾ ഒരു എൻ ആർ ഐ കൂടെ ഒരു പി ഐ എസ് അക്കൗണ്ട് ബാങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന കാര്യമാണ്. ഏതെങ്കിലും നല്ല കമ്പനി ഐഡൻറ്റിഫൈ ചെയ്യുക, എന്നിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതാണ് ഒരു ഒരു ഓപ്ഷൻ. ഇപ്പോൾ ഇന്ത്യയിൽ ഏതെങ്കിലും സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള ബ്രോക്കേഴ്സിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരുമായിട്ട് സഹകരിച്ച് നമുക്കൊരു ട്രേഡിംഗ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിൽ നമുക്ക് ഏതാണ് ഷെയർ വേണ്ടത് അത് വാങ്ങി നമുക്ക് നിക്ഷേപിക്കാം. നമുക്ക് ഷെയർസിനെ പറ്റിയിട്ട് ട്രേഡ് ചെയ്യാൻ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള നോളജ് ഉണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രോക്കേഴ്സിൻ്റെ ഹെൽപ്പോടുകൂടി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് മൂന്നാമത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി. ഇനി നമുക്ക് അടുത്തതുള്ളത് റിയൽ എസ്റ്റേറ്റാണ്. റിയൽ എസ്റ്റേറ്റ് ശരിക്കും പറഞ്ഞാൽ ഒട്ടുമിക്ക എൻ ആർ ഐസിനും വളരെ ഇഷ്ടമുള്ളതും, എന്നാൽ മിക്ക എൻ ആർ ഐസിനും ഒരു ഒരു ആഗ്രഹമുണ്ട്, നമ്മുടെ നാട്ടിൽ ഒരു കുറച്ച് മണ്ണ് നമ്മുടെ പേരിൽ സ്വന്തമായിട്ട് വേണം, അതേമാതിരി സ്വന്തമായിട്ടൊരു വീട് വേണം എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ പേരിൽ മിക്ക എൻ ആർ ഐസും ഇൻവെസ്റ്റ് ചെയ്യാറുള്ളതാണ്. പക്ഷേ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പോയിൻ്റ് ഓഫ് വ്യൂലാണോ ചെയ്യണോ അതോ നമ്മുടെ ഒരു ഇമോഷണൽ ഡിസിഷനാണോ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, ഈ പർട്ടിക്കുലർ ഏരിയ നല്ല ഏരിയ ആണോ, അതിൽ ഒരു ഗ്രോത്ത് കിട്ടാൻ സാധ്യത ഉള്ള ഏരിയ ആണോ എന്നൊക്കെ ഒരു നല്ല സ്റ്റഡി നടത്തിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഫുള്ളി ലീഗലായിട്ട് ചെയ്യേണ്ടതാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി കട്ട് ചെയ്യാനായിട്ട് ഒത്തിരി ടെക്നിക്സൊക്കെ പലരും നോക്കാറുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ ഒരു നമ്മുടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എല്ലാവരും കറക്റ്റായിട്ട് പേപ്പർ കാണിച്ചിട്ട് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും എൻ ആർ ഐസിന് നല്ലത്. ഇതാണ് അടുത്ത ഒരു ഓപ്ഷൻ നമുക്കുള്ളത്. ഇനി നമുക്ക് ഒത്തിരി വേറെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതിൽ ഒന്ന് ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ബോണ്ടിൽ നിക്ഷേപിക്കാം, അല്ലെങ്കിൽ എൻ പി എസ്സിൽ നിക്ഷേപിക്കാം, നാഷണൽ പെൻഷൻ സ്കീമിൽ നിക്ഷേപിക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് ഗവൺമെൻറ് പേപ്പേഴ്സ് ഉണ്ട്, അതിൽ നിക്ഷേപിക്കാം. അപ്പോൾ എല്ലാത്തിനുവേണ്ടി കോമൺ ആയിട്ട് പറഞ്ഞാൽ ഡെറ്റിൽ ഡയറക്റ്റായിട്ട് നമുക്ക് നിക്ഷേപിക്കാം. അത് സ്പെസിഫിക് ആയിട്ട് കോർപ്പറേറ്റിൻ്റെ ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ആവാം. അത് എഫ് ഡിനേക്കാളും കുറച്ചും കൂടി ഹയർ റിട്ടേൺ കിട്ടാവുന്ന ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്, സെയിം ലെവൽ ഓഫ് റിസ്ക് ലെവലിൽ നമുക്ക് കിട്ടാവുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് വെന്യൂസ് ഇന്ത്യയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് 5
മേജർ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി വളരെ ഈസിയായിട്ടും എന്നാൽ നല്ലൊരു റിട്ടേൺ പ്രതീക്ഷിക്കാവുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി എൻ ആർ ഐസിന് മുന്നിൽ ഉള്ളത്. ഇത് എൻ ആർ ഐ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ടാവും. ഇൻ കേസ് നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ പറയാം. അതല്ലെങ്കിൽ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഈ പറഞ്ഞ എക്സ്പ്ലനേഷൻ പോരാ ഇതിനേക്കാൾ സ്പെസിഫിക് ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും ഈ കമൻറ്റ് ബോക്സിൽ പറയാം. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇനിയും വേറെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. താങ്ക് യു.